Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare Ram Ram. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सार्गन रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सार्गन ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनीति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण माताजी। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് കണ്ടത്. ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ കണ്ടു നമ്മുടെ ഭക്തിരസാമൃത സിന്ധുവില് ഈ ഒരു കടലിനെ 4ആയിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ അതില് പൂർവ വിഭാഗമാണ് നമ്മൾ ഈ ലെവൽ 3 കാണുന്നത്. ആ പൂർവ്വ വിഭാഗത്തെ തന്നെ 4 ലഹരികളായിട്ട് ഡിവൈഡ് ചെയ്തു. അതില് സാമാന്യ ഭക്തിയാണ് ഇൻട്രൊഡക്ഷനും അധ്യായം 1. അപ്പം ഇന്നുകൊണ്ട് നമ്മൾ സാമാന്യ ഭക്തി കഴിയും. ഇനി അടുത്ത ക്ലാസ്സിൽ സാധന ഭക്തി ആയിരിക്കും തുടങ്ങുക 2 തൊട്ട് 16 വരെ. അപ്പൊ ആദ്യത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഭക്തിയുദ്ധ സേവനത്തിൽ ഉത്തമ ഭക്തിയുടെ നിർവചനത്തെ കുറിച്ച് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു. ആ ശ്ലോകം ഏതായിരുന്നു? അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. ഹരി ബോൾ. ഹരേ കൃഷ്ണ. അന്യാഭിലാഷിതാശൂന്യം അല്ലെ? അപ്പൊ നമുക്ക് രൂപഗോസ്വാമിയെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെ തുടങ്ങാം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. അധ്യായം 1 ശുദ്ധ ഭക്തിയുത പ്രവർത്തനത്തിന്റെ പ്രത്യേകതകൾ. ശുദ്ധ ഭക്തിയുത പ്രവർത്തനത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ കാണാൻ പോകുന്നത്. അപ്പോ ഇതിനകത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് 6 സവിശേഷതകളാണ് ശുദ്ധ ഭക്തി സേവനത്തിനുള്ളത്. 6 സവിശേഷതകളുണ്ട്. 6 ഏതൊക്കെയാന്ന് നോക്കാം. ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷിതി. ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘൂതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ,
ശ്രീകൃഷ്ണ ആകർഷിണി. ഈ 6 സവിശേഷതകളാണ് ശുദ്ധമായ ഭക്തി സേവനത്തിനുള്ളത്. ആദ്യത്തത് ക്ലേശാഗ്നി. ക്ലേശ അഗ്നി. ക്ലേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങൾ. അഗ്നി എന്താ ചെയ്യുക? എല്ലാം കത്തിച്ചു കളയും. അപ്പൊ ക്ലേശ അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നും മുക്തി തരുന്നതാണ് ഭക്തിയുത സേവനം. ശുദ്ധ ഭക്തിയുത സേവനം നമ്മുടെ ക്ലേശങ്ങൾക്കെല്ലാം മുക്തി തരും. അപ്പോ നമ്മൾ എന്താണ് ഈ ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള കാരണം? എന്തുകൊണ്ടാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്? ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള റീസൺ എന്താ? അജ്ഞത. അജ്ഞത കാരണം എന്ത് സംഭവിക്കുന്നു? പാപം ചെയ്യുന്നു. ആദ്യം നമുക്ക് പാപം ചെയ്യാൻ ഒരു ആഗ്രഹം വരും. ആ ആഗ്രഹം കാരണം നമ്മൾ പാപം ചെയ്യുന്നു. ആ പാപം ചെയ്തതിന്റെ ഫലമാണ് ഈ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്, അല്ലെ? ക്ലേശങ്ങൾ, ദുഃഖങ്ങളായിട്ട് അനുഭവിക്കുന്നത്. അപ്പൊ ആ പാപം ചെയ്യാനുള്ള ആഗ്രഹത്തിൽ കൂടി ഇവിടെ എത്തി. അപ്പോ ഈ പാപം ചെയ്യാനുള്ള ആഗ്രഹത്തിന് കാരണം എന്താണ്? അത് നമ്മളുടെ അവിദ്യ, അജ്ഞതയാണ് ഇതിന്റെ മെയിൻ റീസൺ. നമുക്കറിയില്ല. നമ്മളിപ്പം നമ്മുടെ ഭക്തിയുത സേവനത്തിലേക്ക് വന്നപ്പോൾ, കൃഷ്ണാനുഭവത്തിൽ വന്നപ്പോഴാണ് ഇത്രയും നാള് ഞാൻ പാപമായിരുന്നോ ചെയ്തതെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയത്. ഇതെല്ലാം എന്നെ പോലെ ഇത്രയും നല്ല വ്യക്തി വേറെ ആരും ഇല്ല എന്നുള്ള ധാരണ ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. കുടുംബക്കാർക്കൊക്കെ നമ്മളെ വലിയ കാര്യമായിരിക്കും, കാരണം അത്ര നല്ല മനുഷ്യനാണ് എന്ന് എല്ലാവരും പറയും. പക്ഷെ ഓരോ നിമിഷവും നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുളയും പാപമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഈ അജ്ഞത കാരണം നമ്മളിങ്ങനെ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ പാപം ചെയ്യാനുള്ള ആഗ്രഹങ്ങളും വന്നുകൊണ്ടിരുന്നു. ആ ആഗ്രഹം കാരണം നമ്മൾ പാപം ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ എന്താണ് ഈ അജ്ഞത? ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അജ്ഞത എന്ന് പറയുന്നത്. ഞാൻ ആരാന്ന് പോലും നമുക്കറിയില്ല. നമ്മള് ഈ ശരീരമാണ്. ഹു ആർ യു എന്ന് ചോദിക്കുമ്പോ എന്താ പറയാ? നമ്മൾ നമ്മളുടെ പേര് പറയും. അപ്പോ ആ പേരെന്ന് പറഞ്ഞാൽ ആ ശരീരത്തിനുള്ള പേരാണ്. അപ്പം നമ്മള് ആരാണ് ശരിക്കും? നമ്മൾ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകരാണ്. ഭഗവാനുമായിട്ടുള്ള സംബന്ധം, ജ്ഞാനം, ഇതൊന്നും ഇല്ലാത്തതാണ് നമ്മളുടെ അജ്ഞത. എല്ലാരും വിചാരിക്കുന്നത് എന്താണ്? ഞാനാണ് ആസ്വാദകൻ, ഞാനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് അവര് ഈ ക്ലേശങ്ങൾ ഇങ്ങനെ സൈക്കിള് പോലെ വന്നുകൊണ്ടിരിക്കും. ജനന മരണ ചക്രത്തിൽ കടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവരത് അറിയാത്തത് കൊണ്ട്. അപ്പോ ഈ ആഗ്രഹം, ഈ ക്ലേശാഗ്നി, അതായത് ഈ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ആർക്കും അതിൽ നിന്ന് രക്ഷയില്ല. ഇപ്പൊ നമ്മളൊരു പരശുരാമന്റെ പിതാവായിട്ടുള്ള ജമദാഗ്നി, അദ്ദേഹം വലിയ മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണം കാർത്തവീര്യാർജുനൻ തല വെട്ടിക്കൊല്ലുകയാണ്. ഇത്രയും വലിയ മനുഷ്യനായിട്ട് പോലും അദ്ദേഹത്തിന് ക്രൂരമായിട്ടൊരു മരണമാണ് അനുഭവിക്കേണ്ടി വന്നത്. അതിന് കാരണം എന്താണ്? അത് അദ്ദേഹം ചെയ്ത കർമ്മഫലമാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത് മകന്റെ അടുത്ത്? പരശുരാമന്റെ അടുത്ത് എന്താണ് പറയുന്നത്? പരശുരാമന്റെ അടുത്ത് മാത്രമല്ല, എല്ലാ മക്കളുടെ അടുത്തും ഒരു കാര്യം പറയും. അമ്മയെ കൊല്ലണം, അമ്മയുടെ തല വെട്ടാൻ പറ, അമ്മനെ കൊല്ലാൻ. അതെ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ തല വെട്ടാൻ, അതായത് കുട്ടികളുടെ അമ്മയുടെ കൊല്ലാൻ പറയും. വേറെ കുട്ടികളൊന്നും അത് ചെയ്യാത്തത് കൊണ്ട് അവരെ ശപിച്ച് കല്ലാക്കി മാറ്റും. പക്ഷെ ഇവിടെ നമ്മുടെ പരശുരാമന്റെ അടുത്ത് പറയുമ്പോ അദ്ദേഹം അത് കൊല്ലുകയും ചെയ്യും. കൂടാതെ അദ്ദേഹം ഒരു വരവും കൂടെ ചോദിക്കും. എന്റെ അമ്മയും എന്റെ സഹോദരങ്ങളും എല്ലാം തിരിച്ചു വരണം, ഇവരെല്ലാം ഇത് മറന്നു പോകണം എന്നുള്ള വരം ചോദിക്കും, അല്ലെ? അപ്പൊ അദ്ദേഹം അത്രയും ക്രൂരമായിട്ടുള്ള ഒരു പാവം ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ അവസാനവും അതുപോലെ ക്രൂരമായിട്ട് കിട്ടി. അപ്പോ അത്രയും ഉയർന്ന വ്യക്തികൾക്ക് പോലും ഇതിൽ നിന്നൊന്നും രക്ഷ നേടാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമ്മള് പല പല ജന്മങ്ങൾ പാപം ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ പോലും അറിയുന്നില്ല. ഒരുപാട് ജന്മം പാപം ചെയ്ത് കൂട്ടിയിരിക്കുകയാണ്.
അപ്പം ചില വേദശാസ്ത്രങ്ങൾ പ്രകാരം ചിലർ പറയും ഈ യജ്ഞങ്ങൾ ചെയ്താൽ മതി. നമ്മളിപ്പം ചില ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ നമ്മള് വീട്ടിലൊക്കെ ഓരോ പ്രശ്നം വരുമ്പോഴാണ് എന്താണ് ഇങ്ങനെ ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, ഒരു മാറ്റവും ഇല്ലല്ലോ. അപ്പോ ജ്യോത്സ്യനെ കാണാൻ പോകും. അപ്പൊ ജ്യോത്സ്യന്മാര് ഇന്ന യജ്ഞം ചെയ്യാം, ഇങ്ങനെ തപസ് ചെയ്യാം, ഇന്ന ഇന്ന എന്താ തപശ്ചര്യകളൊക്കെ ചെയ്യുക, ഇങ്ങനെ ദാനം കൊടുക്കുക, ഈ ക്ഷേത്രത്തിൽ ഇന്ന പൂജ ചെയ്യുക, ഇതെല്ലാം നിങ്ങളുടെ ആ പാപത്തിന് ആ ദോഷങ്ങൾ മാറ്റും. ദോഷം എന്ന് പറഞ്ഞാൽ എന്താ വരുന്ന കാരണം എന്താണ്? നമ്മൾ ചെയ്ത പാപത്തിന്റെ പ്രതികരണമാണ് ഈ ദോഷങ്ങളായിട്ട് വരുന്നത്. എന്നാൽ ഇങ്ങനെ വേദശാസ്ത്രങ്ങൾ പ്രകാരം ഈ കർമ്മകാണ്ഡയിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്താൽ മതിയോ? അത് ചെയ്താൽ നമ്മളുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും? ഇല്ല. അതെന്ന് പറഞ്ഞാല് എന്താ സംഭവം? നമ്മുടെ പരിശുദ്ധ രാജാവ് പറയുന്ന ഒരു വാക്കുണ്ട്, ആനയുടെ കുളി പോലെയാണ്. അതായത് ഈ ക്രിസ്ത്യൻസ് ഒക്കെ പള്ളിയിൽ പോയിട്ട് ഞായറാഴ്ച പോയി കുമ്പസരിച്ചിട്ട് വീണ്ടും അടുത്ത ദിവസങ്ങളിലെല്ലാം പാപം ചെയ്തുകൊണ്ടിരിക്കും, അല്ലെ? അപ്പൊ നമ്മൾ ഈ പാപം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുത്, ഇത് അറിയാതെ നേരത്തെ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, അത് മാറ്റാൻ വേണ്ടി യജ്ഞങ്ങളൊക്കെ ചെയ്താൽ ആ സമയത്തുള്ളത് മാറുമായിരിക്കും. വീണ്ടും നമ്മൾ അത് പാപം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ ആഗ്രഹത്തിനൊരു മാറ്റവും ഇല്ല, നമ്മളുടെ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല. ആ സ്വഭാവം മാറാതെ എങ്ങനെയാണ് പാപങ്ങൾ ചെയ്യുന്നത് മാറുന്നത്? നമ്മൾ വീണ്ടും പാപങ്ങൾ ചെയ്യും, വീണ്ടും അതിന്റെ പ്രതികരണം അനുഭവിക്കേണ്ടി വരും. അതായത് ആന കുളിക്കുന്ന പോലെ. ആന എന്താ ചെയ്യുക? ആന കുളിച്ച് വൃത്തിയായിട്ട് വരും. അതുപോലെ നമ്മള് ഈ യജ്ഞങ്ങളും തപസ്സുകളും പൂജകളും അതൊക്കെ ചെയ്തു വന്നു വീണ്ടും എന്ത് ചെയ്യും? ആന മണ്ണ് വാരി തലയിലിടും. അതേ ദേഹം മൊത്തം മണ്ണ് വാരിയിടും. അതുപോലെ നമ്മൾ വീണ്ടും പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ പാപം ചെയ്യാനുള്ള പ്രവണതയ്ക്ക് ഒരു മാറ്റവുമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ. പക്ഷെ എങ്ങനെയാണ് അത് ശുദ്ധീകരിക്കുന്നത്? ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ, ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മള് കർമ്മകാണ്ഡത്തിൽ പറയുന്ന യജ്ഞങ്ങളും തപശ്ചര്യകളും ദാനങ്ങളും ഒന്നും ചെയ്താൽ നമ്മളുടെ ആ പാപം ചെയ്യാനുള്ള പ്രവണതയ്ക്ക് ഒരു മാറ്റവും വരില്ല. ആ പാപം ചെയ്യാനുള്ള പ്രവണത നമ്മളുടെ അവിദ്യ കാരണമാണ്. ആ അവിദ്യയെ വേരോട് എടുത്ത് കളയാൻ സാധിക്കുന്നത് അത് ഭക്തിയുത സേവനത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോ ഈ അവിദ്യ, അർജുനനും അവിദ്യ കാരണമാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നത്. അവസാനം ഭഗവാൻ ആത്മീയമായിട്ടുള്ള അതീന്ദ്രിയമായ ജ്ഞാനം കൊടുത്തു. ആ ജ്ഞാനം കിട്ടിയപ്പോൾ അവിദ്യ മാറി, അർജുനന്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി യുദ്ധം ചെയ്യാൻ തുടങ്ങി, അല്ലെ? അപ്പൊ ഇതാണ് അവിദ്യ. അവിദ്യ കാരണമാണ് നമുക്ക് ഈ ക്ലേശങ്ങളുടെ എല്ലാം തുടക്കം അവിദ്യയാണ്. അപ്പൊ ഈ അവിദ്യ മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനാണ് പ്രഭുപാദർ നമുക്ക് ഭക്തിശാസ്ത്രി, ഇപ്പം ശ്രീ രാധാകൃഷ്ണൻ ടെമ്പിൾ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ തന്നു. ആദ്യം 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്, പിന്നെ ലെവൽ 2 ക്ലാസ്, ലെവൽ 3 ക്ലാസ്, പിന്നെ ഭക്തിശാസ്ത്രി, ഭക്തി വൈഭവ്, ഭക്തി വേദാന്ത, ഭക്തി സർവഭൗമ, ഇങ്ങനെ ഒരുപാട് കോഴ്സസ്. എന്തിനാണ് പ്രഭുപാദർ വെച്ചത്? ഇതിനുള്ള കാരണം നമ്മളുടെ ബുദ്ധിയെ ശുദ്ധീകരിക്കാൻ. ബുദ്ധി എന്ന് പറഞ്ഞാൽ വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്ന് വേർതിരിച്ച് വിവേക ബുദ്ധിയെ ഉണർത്താൻ വേണ്ടിയാണ് ഇതെല്ലാം നമ്മൾ ഈ ശാസ്ത്രങ്ങൾ പഠിക്കുന്നത്. കാരണം നമ്മളുടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും എല്ലാം അവരെക്കാളും അവരുടെ മാസ്റ്റർ, അവരെ നിയന്ത്രിക്കുന്നത് ആരാണ്? ബുദ്ധിയാണ്. നമ്മള് ഭഗവത്ഗീത പഠിച്ചപ്പോ ഒരു പിക്ചർ ഓർമ്മയുണ്ടോ? 5 കുതിരകൾ, ആ കുതിരേനെ നിയന്ത്രിക്കുന്ന ഒരു കുതിരക്കാരൻ, 5 കുതിരകളെയും ഒരു കയറ് വെച്ച് പിടിച്ചിട്ടുണ്ട് ഒരു കുതിരക്കാരൻ. പിന്നെ ആ കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾ. അപ്പൊ ഈ 5 കുതിരകൾ എന്താണ്? ഇന്ദ്രിയങ്ങൾ. നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ. ഇനി ആ കുതിരയുടെ കയറ് മനസ്സ്. ഇനി കുതിരക്കാരൻ ആരാണ്? ഈ 5 കയറും പിടിച്ചു വെച്ചിരിക്കുന്ന കുതിരക്കാരൻ ആരാണ്? സാരഥി. അല്ല, സാരഥി ബുദ്ധി. ബുദ്ധിയാണ്, നമ്മുടെ ബുദ്ധിയാണ്. അപ്പൊ ഈ 5 കയറിനെയും, 5 കയർ എന്ന് പറയുന്ന മനസ്സ്, ഈ മനസ്സിന് എല്ലാ ഇന്ദ്രിയങ്ങളെക്കാളും ഉയർന്നതാണ് മനസ്സ്. മനസ്സിനേക്കാൾ ഉയർന്നതാണ്
നമ്മുടെ ബുദ്ധി. ഈ ബുദ്ധി ഈ കുതിരയിലിരിക്കുന്ന സാരഥിക്ക് ശക്തി ഇല്ലാന്നുണ്ടെങ്കിൽ കുതിര എങ്ങോട്ട് പോന്നോ അങ്ങോട്ട് വണ്ടി പോകും. എന്നാൽ സാരഥി അത്രയും യോഗ്യതയുള്ളവനാണെങ്കിൽ സാരഥി കയറ് വെച്ച് നിയന്ത്രിക്കും. ആ നിയന്ത്രിക്കുന്നിടത്ത് മാത്രമേ കുതിര പോകത്തുള്ളൂ. അതായത് നമ്മളുടെ ബുദ്ധി പറയുന്നതനുസരിച്ച് ഇന്ദ്രിയങ്ങളും മനസ്സും ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കും. അപ്പൊ ആ ബുദ്ധിയെ നമ്മൾ ശുദ്ധീകരിക്കണം. ബുദ്ധിയെ ശുദ്ധീകരിക്കാതിരുന്നാൽ നമുക്ക് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ വീണു പോകും. നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാതായി പോകും. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ബുദ്ധി നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ ഐക്യു അല്ല, നമ്മുടെ ആത്മീയ ബുദ്ധിയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബുദ്ധി എന്നൊക്കെ സാധാരണ നമ്മുടെ ഭൗതിക ലോകത്ത് ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര മാർക്കൊക്കെ വാങ്ങിച്ച് വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ഫസ്റ്റ് റാങ്ക് ഗോൾഡ് മെഡലിസ്റ്റ് വലിയ ജോലിയൊക്കെ വാങ്ങിച്ച് ഒരുപാട് സാലറി അല്ലെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കുന്ന ബിസിനസ് മാൻ അങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ ബുദ്ധി എന്ന് പറയും. ആ ബുദ്ധിയല്ല ഇവിടെ പറയുന്നത്. ഇവിടെ വിവേക ബുദ്ധി, വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്ന് തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി. അത് ശാസ്ത്രങ്ങളിൽ കൂടി മാത്രമേ നമുക്ക് ആ ബുദ്ധി വികസിപ്പിക്കാൻ പറ്റൂ. ആ ബുദ്ധി ശാസ്ത്രങ്ങൾ വായിച്ചാണ്, ശാസ്ത്രങ്ങൾ പഠിച്ചാണ് നമ്മളുടെ ബുദ്ധിയെ ഷാർപ്പൻ ചെയ്യുന്നത്, അതിനെ കൂർമ്മമാക്കുന്നത്. കാരണം ആ ബുദ്ധി ഉണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും എന്താഗ്രഹം ഉണ്ടെങ്കിലും ബുദ്ധി പറയും അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ബുദ്ധി നിയന്ത്രിച്ചു വെക്കും. അപ്പൊ ഈ ബുദ്ധിയെ നമ്മൾ നമ്മള് ഉണർത്താതെ ബുദ്ധി നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മീയ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ചില ആഗ്രഹങ്ങൾ വരുമ്പോ ബുദ്ധി പറയും തെറ്റാ, സാരമില്ല, ഇതൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല എന്ന് ബുദ്ധി പറയും. മനസ്സെന്ത് പറയുന്നു അതുപോലെ ബുദ്ധി നിൽക്കാൻ തുടങ്ങും. കാരണം നമുക്ക് ആ വിവേക ബുദ്ധി ശാസ്ത്രങ്ങളിൽ കൂടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നിത്യം നമ്മൾ ഭാഗവത സേവന, എന്നും ഭാഗവതം വായിക്കണം, ശാസ്ത്രങ്ങൾ പഠിക്കണം, പ്രഭുപാദരുടെ ബുക്കുകൾ വായിക്കണം, എന്നും ഇത് വായിക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മളുടെ ബുദ്ധി വികസിപ്പിക്കാൻ, ആത്മീയമായിട്ടുള്ള ജ്ഞാനം വളർത്താൻ. അങ്ങനെ നമുക്ക് ശാസ്ത്രങ്ങളിൽ കൂടെ മനസ്സിലാകും എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്തുകൂടാ എന്ന്. അപ്പോ ഭക്തിയോഗ മാത്രമേ നമ്മളുടെ ഈ അവിദ്യയെ പിഴുത് കളയാൻ പറ്റും. നമ്മുടെ ആഗ്രഹത്തിനെ തന്നെ പിഴുതെടുത്ത് കളയാൻ അത് ഭക്തിയുത സേവനത്തിന് മാത്രമേ സാധിക്കൂ. അവിദ്യ, ബീജം, പാപം, ക്ലേശം. അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അറിവില്ലായ്മ കാരണം എന്ത് ചെയ്യും? നമ്മള് ബീജം എന്ന് പറയുമ്പോ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ആ പ്രവണത, അതാണ് ബീജം. അപ്പൊ ഈ ബീജം വിത്തിടും. ആ പ്രവണത നമുക്കൊരു വിത്തായിട്ട് കിടക്കും, ഒരാഗ്രഹം ഇങ്ങനെ കിടക്കും. തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഒരു വിത്ത് പോലെ കിടക്കും. പിന്നെ ആ വിത്ത് മുളച്ചു വരും, അല്ലെ? വിത്ത് മുളച്ചു വന്ന് ചിലത് മുളച്ചു വരാനായിട്ട് 1 ദിവസം എടുക്കും, ചിലത് 2 ദിവസം എടുക്കും, ചിലത് 1 മാസം എടുക്കും. അങ്ങനെ കുറെ നാൾ കഴിയുമ്പോൾ ഇത് നമ്മൾ പാപം ചെയ്യും. ആ വിത്ത് കിടന്ന് ഒരു ദിവസം നമ്മൾ പാപം ചെയ്യാനുള്ള ആഗ്രഹം ആദ്യം വന്നു, അതാണ് ബീജം. അതിനുശേഷം നമ്മൾ പാപം ചെയ്തു. പാപം ചെയ്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ക്ലേശം കിട്ടില്ല. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് തീയിൽ കൈവച്ചാൽ അപ്പൊ തന്നെ നമുക്ക് പൊള്ളും. അതേസമയം ഇപ്പോ സിഗരറ്റ് വലിക്കുന്നവര്, മദ്യം സേവിക്കുന്നവര്, അത് ചെയ്യുന്നത് തെറ്റാണ്, അത് ശരീരത്തിന് കേടാണ്. ഇപ്പൊ ഒരു സിഗരറ്റ് പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ അതിനകത്ത് വലിയ പടമുണ്ട്, ഇത് ക്യാൻസറസ് ആണ്, ക്യാൻസർ വന്ന പടമൊക്കെ ഉണ്ട്. എന്നിട്ടും ആൾക്കാർ വാങ്ങിച്ച് സിഗരറ്റ് വലിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇമ്മീഡിയറ്റ് റിയാക്ഷൻ വരുന്നില്ല. സിഗരറ്റ് വലിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഒന്നും വന്നില്ലല്ലോ, അല്ലെ അവര് പറയുന്ന റീസൺ എത്രയോ നാൾ വലിച്ചിട്ട് അയാൾക്കൊന്നും വന്നില്ലല്ലോ, അയാൾ എന്നിട്ടും അല്ലാതെ തന്നെ മരിച്ചില്ലേ, എന്തായാലും മരിക്കും, ഞാൻ വലിച്ചൊന്ന് ആസ്വദിച്ചിട്ട് മരിക്കട്ടെ, ഇങ്ങനെ പല പല റീസൺസ് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ സിഗരറ്റ് വലിച്ചതിന്റെ ഫലം കുറെ നാൾ കഴിയുമ്പോഴായിരിക്കും അവർക്ക് ക്യാൻസർ ആയിട്ടൊക്കെ വരുന്നത്. അതേപോലെ നമ്മളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അതിന്റെ ക്ലേശം വരത്തില്ല. അത് ഈ വിത്ത് മുളച്ചു വന്ന് അത് പാകമാകുമ്പോൾ, വിത്ത് മുളച്ചു, അത് പിന്നെ പൂക്കളും കായ്കളും ഒക്കെ വന്ന കായ് പാകമാകുമ്പോഴാണ് നമുക്ക് അതിന്റെ റിയാക്ഷൻ, ആ ക്ലേശം അനുഭവിക്കുന്നത്. അതിന് നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞ ധൃതരാഷ്ട്രരുടെ ഇത്രയും മക്കള് മരിച്ചു. അപ്പം ഭഗവാനോട് ചോദിക്കും,
ഭഗവാനെ എന്റെ ഇത്രയും മക്കളും മരിച്ചു, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇതെനിക്ക് കാണേണ്ടി വന്നത്. അപ്പോ ഭഗവാൻ എന്താണ് പറയുന്നത്? 50 ജന്മങ്ങൾക്ക് മുമ്പ്, 50 ജന്മങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. 50 ജന്മങ്ങൾക്ക് മുമ്പ് നീ ഒരു വേട്ടക്കാരനായിരുന്നു. അപ്പോൾ ഒരു പക്ഷിക്ക് 100 മുട്ടകൾ ഉണ്ടായിരുന്നു. അപ്പോ ആ പക്ഷിയെ അമ്പെയ്യാൻ പോയി, പക്ഷി പറന്നുപോയി. അതിന്റെ ദേഷ്യത്തിന് അതിന്റെ മുട്ടയെല്ലാം ഉടച്ചു. ആ 100 മക്കളെ ആ മുട്ട കൊന്നത് കൊണ്ട് അതിന്റെ ഫലമായിട്ട് 100 മക്കളെ ഇപ്പം മരണപ്പെട്ടു. പക്ഷെ എത്ര നാള് കഴിഞ്ഞു? 50 ജന്മം കഴിഞ്ഞപ്പോഴാണ് അത് മുളച്ച് ആ പാപത്തിന്റെ പ്രതികരണം വന്നത്. അപ്പൊ എന്തുകൊണ്ട് 50 ജന്മം? എന്താണ് അതിന്റെ ഉത്തരം? 50 ജന്മം വരാനുള്ള കാരണം? 50 ജന്മം കഴിഞ്ഞാണ് മനുഷ്യജന്മം കിട്ടിയത്. അല്ല, അതല്ല. 50 അൻ- കുട്ടികൾ, അത്രയും കുട്ടികൾ ഉണ്ടാകാനുള്ള ആ പുണ്യപ്രവൃത്തി ചെയ്തു. ഒരു 100 ആൺമക്കള് ജനിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യം വേണം. അത്രയും പുണ്യം ഉണ്ടെങ്കിലേ ഇത്രയും 50 ജന്മം പുണ്യം ചെയ്തു. 50 ജന്മം പുണ്യം ചെയ്തത് കൊണ്ടാണ് ഈ 100 ആൺമക്കൾ വന്നത്. നമുക്കൊരു ആൺകുട്ടി ഉണ്ടാകാന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ആൺകുട്ടി വരുന്നത്. അങ്ങനെ 100 ആൺകുട്ടികൾ വരിക എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യം ചെയ്യണം. അപ്പൊ ഈ 50 ജന്മം എടുത്തു ഈ 100 മക്കൾ ഉണ്ടാകാൻ ഉള്ള പുണ്യം കിട്ടാനായിട്ട്. അപ്പൊ ഇത് സമയം, അത് ഓരോ പാപം ചെയ്യുന്നതിനും സമയം പല രീതിയിലായിരിക്കും. ചിലത് പെട്ടെന്നായിരിക്കും അതിന്റെ ഫലം കിട്ടുക, ചിലത് കുറെ കഴിയുമ്പോഴായിരിക്കും ഫലം കിട്ടുക. അപ്പൊ ഈ പാപം ചെയ്യുന്നതിന്റെ പാപകരമായ പ്രതികരണത്തിന് 4 ഘട്ടങ്ങളുണ്ട്. ഒരു വിത്തിൽ നിന്നുള്ള ഒരു വൃക്ഷത്തിന്റെ വളർച്ചയ്ക്ക് വ്യത്യസ്ത ഘട്ടങ്ങളുള്ള പോലെ. അപ്പൊ ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത്? ആദ്യം നമുക്ക് അറിവില്ലായ്മ കാരണം പാപകരമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഉണ്ടാകുന്നു. അതിനെയാണ് ബീജം എന്ന് വിളിക്കുന്നത്. നമുക്ക് പാപം ചെയ്യാൻ ആഗ്രഹം ഉണ്ടായി. അപ്പൊ നമുക്കൊരു ഉദാഹരണം വെച്ച് പറയാം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് ഇത് കക്കാൻ പോവുകയാണ്. അപ്പൊ കള്ളം ചെയ്യാനായിട്ട് അയാൾക്ക് ആദ്യം എന്ത് ചെയ്യും? ഇന്ന വീട്ടിൽ പോയി ഞാൻ കക്കാൻ പോകുന്നു എന്ന് ഒരാഗ്രഹം തോന്നും. അല്ലെങ്കിൽ ആദ്യം ഒരു ആഗ്രഹം, എനിക്ക് കുറെ പണം വേണം, ആ പണം സമ്പാദിക്കാൻ എന്ത് ചെയ്യണം? കക്കാൻ പോകണം. ഇപ്പൊ തന്നെ ഈ ഇടയ്ക്ക് നമ്മള് ഒരു കൊല്ലത്ത് ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായല്ലേ? അവിടെ അവരുടെ ആദ്യം എന്താണ്? അവരുടെ ആഗ്രഹം, അവർക്ക് പണം വേണം. അപ്പൊ പണം വേണം, അതിനുവേണ്ടി അവരെന്ത് ചെയ്തു? ആദ്യം അവർ പ്ലാൻ ചെയ്തു. അവർക്ക് ആഗ്രഹം തോന്നി, എനിക്ക് പണം കിട്ടാനായിട്ട് അവര് ആഗ്രഹിച്ച എന്താ? വേറൊരാളുടെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയിട്ടാണ് പണം കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവര് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്ലാനിലോട്ട് പോയത്? ഒന്നാമത് നമ്മളുടെ ഈ ഒരുപാട് സിനിമകൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് പാപം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കൂടും. ഈ മോഹൻലാലിന്റെ ദൃശ്യം സിനിമ വന്നതിന് ശേഷം തന്നെ ഒരുപാട് കേസസ് ആ സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ആയി അതേ രീതിയിൽ തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് കേസസ് നമ്മള് പത്രത്തിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഈ സാരയില്ല, ചെയ്താലും പിടിക്കപ്പെടില്ലല്ലോ എന്നുള്ള ചിന്തയില് നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. അങ്ങനെ ഇതെല്ലാം അവിദ്യയാണ്. ഇത് വേറെ ഒരുപാട് ഇതിന് പ്രതികരണം ഉണ്ടെന്ന് ഒന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് അറിയില്ല. ആ വിദ്യ കാരണം അവർക്ക് ആഗ്രഹം തോന്നി, എനിക്ക് പണം ഉണ്ടാക്കണം. എങ്ങനെയും വെട്ടിയോ ആരെയും പറ്റിച്ചോ പണം ഉണ്ടാക്കും. പിന്നെ നമ്മള് പാപം ചെയ്യുന്നു. അപ്പൊ ആഗ്രഹം വന്നു, പാപം ചെയ്തു. പാപം ചെയ്തു കഴിഞ്ഞാൽ അത് രണ്ടായിട്ട് പോകും. അപ്രാരാബ്ധവും കർമ്മമായിട്ടും പോകും. അപ്പൊ പാപം ചെയ്യാനുള്ള ആഗ്രഹം വന്നു, പിന്നെ നമ്മൾ പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോ ഉടനെ അവര് പിടിക്കപ്പെട്ടോ? ഇല്ല. ഇപ്പൊ അത് അപ്രാരാബ്ധ കർമ്മമായിട്ട് കിടക്കുകയാണ്. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ പാപത്തിന്റെ പ്രതികരണം വന്നിട്ടില്ല, പക്ഷെ പാപം എന്തായാലും ചെയ്തു കഴിഞ്ഞു, അത് വിത്തായി കഴിഞ്ഞു. പാപത്തിന്റെ വിത്ത് അവിടെ കിടന്നു, അപ്രാരാബ്ധ കർമ്മമായി. ഇനി ഇങ്ങനെ പിടിക്കപ്പെടാതിരുന്നു. ഇപ്പോ ആ കേസില് അവര് പിടിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ്? ഈ തെറ്റ് ചെയ്താൽ എന്നെ പിടിക്കില്ല, ഇനി വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആഗ്രഹം വരും. പാപം അതൊരു സ്വഭാവമായി മാറും. അതാണ് കൂടം. ചില കള്ളന്മാരൊക്കെ
ഈ ഒരുപാട് വീട്ടില് പോയി കക്കുന്നുണ്ട്, പോലീസ് പിടിക്കുന്നേ ഇല്ല. പിടിക്കാതിരിക്കുമ്പോ അവർക്ക് എന്താ, വീണ്ടും വീണ്ടും അത് ചെയ്യാം, എന്തായാലും ഞാൻ പിടിക്കപ്പെടില്ലല്ലോ. വലിയ വലിയ സ്രാവുകളെ പോലുള്ള കള്ളന്മാര് നമ്മുടെ ഭാരതത്തിലും രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. അപ്പോ അവരൊക്കെ പിടിക്കപ്പെട്ടില്ല, കാരണം അവര് പണത്തിന്റെ ബലത്തില് കള്ളത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ തന്നെ നമുക്ക് കാണാം, എത്രയൊക്കെ കൊള്ള നടക്കുന്നു, പക്ഷെ അവര് പിടിക്കപ്പെടുന്നില്ല. അതെന്ന് പറയുമ്പോ എന്താണ്, വീണ്ടും പാപം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊരു സൈക്കിൾ പോലെ നടക്കുകയാണ്. പാപം ചെയ്യാൻ ആഗ്രഹം വരുന്നു, പാപം ചെയ്യുന്നു, അത് അപ്രാരാബ്ധ കർമ്മമായി മാറി. അപ്പൊ അത് പിടിക്കപ്പെടാത്തത് കൊണ്ട് കൂടമായി മാറി. കൂടം എന്ന് പറഞ്ഞാൽ വീണ്ടും പാപം ചെയ്യാനുള്ള പ്രവണത വരുന്നു. അങ്ങനെ വീണ്ടും ആഗ്രഹിക്കുന്നു, പാപം ചെയ്യുന്നു, അപ്രാരാബ്ധമായി. ഇനി ഒരു ഘട്ടത്തില് ഈ അപ്രാരാബ്ധ കർമ്മം എന്തായി മാറും, പ്രാരാബ്ധ കർമ്മമാവും. പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെട്ടു. അത് കഴിഞ്ഞാൽ അതിന്റെ ആ ഫലത്തിന്റെ ചെയ്ത പാപത്തിന്റെ ഫലം അനുഭവിക്കണം. പാപത്തിന്റെ പ്രതികരണം, ആ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതാണ് പ്രാരാബ്ധം. അപ്പൊ ബീജം, പാപം, അപ്രാരാബ്ധം. പിടിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരിക്കൽ അത് പാകമാകുമ്പോൾ, അല്ലെ, ഒരു വിത്ത് മുളച്ചു വന്ന് അത് വൃക്ഷമായി മാറി അവസാനം കായ്കളൊക്കെ വന്ന് പാകമാകുമ്പോൾ നമ്മൾക്ക് പ്രാരാബ്ധ കർമ്മമായി മാറി. ഇപ്പൊ നമ്മളെല്ലാം ഈ ഒരു ജന്മം, നമ്മൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഓരോ കുഞ്ഞുങ്ങളെ ജനിക്കുമ്പോ വലിയ ആഘോഷമാണ്. ശരിക്കും ആ കുഞ്ഞ് ജനിച്ചു വരുന്നത് ഒരു ബാഗ് നിറച്ചും കർമ്മങ്ങളുമായിട്ടാണ് വരുന്നത്, അല്ലെ. കഴിഞ്ഞ ജന്മങ്ങളും അതിന് മുമ്പത്തെ ജന്മങ്ങളിൽ ചെയ്തതിന്റെ എല്ലാം പ്രാരാബ്ധവുമായിട്ടാണ് വരുന്നത്. അതാണ് പ്രാരാബ്ധ കർമ്മം. നമ്മളിപ്പോ ഈ ജന്മത്തില് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം പ്രാരാബ്ധ കർമ്മങ്ങളാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ ജാതകം നോക്കുമ്പോൾ അതിൽ പറയും 5 മാസം പ്രശ്നമാണ്, 3 വയസ്സ് വരെ ശ്രദ്ധിക്കണം, 15 വയസ്സ് വരെ പിന്നെ കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ ദശ മാറും, പിന്നെ അങ്ങോട്ട് ഉയർച്ചയായിരിക്കും, ഇന്ന വയസ്സിൽ വിവാഹം നടക്കും, പിന്നെ ഇത്ര വയസ്സാകുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വരും, പിന്നെ കുറച്ച് നാളൂടെ നിൽക്കും, അവസാനം ഇത്ര വയസ്സാകുമ്പോൾ മരിക്കും. ഇങ്ങനെയൊക്കെ പറയും. ഇതൊക്കെ എന്താണ്, ഇതെല്ലാം പ്രാരാബ്ധമാണ്. നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തതിന്റെ ഫലം ഇങ്ങനെ മുളച്ചു വന്ന് ഇരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുമ്പോഴായിരിക്കും ഇടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നത്. ചിലപ്പോ നമ്മളൊന്ന് വീണ് കാലൊടിയുക, ഇതൊക്കെ എന്താണ്, പണ്ട് ചെയ്തതിന്റെ ആ ഫലം പഴുത്തു വന്ന ആ സമയമായി. അപ്പൊ അതിങ്ങനെ ക്ലേശമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരികയാണ്. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ അത് പഴുത്തിട്ടില്ല, പക്ഷെ ആ വിത്ത് അവിടെ കിടപ്പുണ്ട്. അതിങ്ങനെ മുളച്ചു വന്ന് സമയമാകുമ്പോൾ അത് പ്രാരാബ്ധമാവും, ഉടൻ തന്നെ നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും. അപ്പോ ഈ ഇതൊക്കെ മാറാൻ എന്ത് ചെയ്യും? ഈ ഒരു സൈക്കിള് നമുക്ക് വേണ്ട. അതിന് എവിടുന്നേ ഇത് നിർത്തണം? നാമജപം. ബീജരൂപത്തിൽ ഫോം ചെയ്യുന്ന, ബീജരൂപത്തിൽ ഉണ്ടാകാതിരിക്കാൻ. ബീജരൂപം ഉണ്ടാകുന്നത് എന്ത് കാരണമാണ്? അവിദ്യ കൊണ്ട്. അപ്പൊ ഇത് തന്നെ ഇല്ലാതാക്കണം, അല്ലെ. ആ ബീജമുണ്ട, പാപം ചെയ്യാനുള്ള ആഗ്രഹം വരുന്നത് അവിദ്യ കാരണം. അവിദ്യ ഇല്ലാതാക്കുക, നമ്മുടെ അറിവില്ലായ്മ മാറ്റി നമ്മൾ ആ അറിവിലേക്ക് വരിക. അതെങ്ങനെ വരുത്തും? അതാണ് നമ്മളുടെ ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം. നമ്മൾ നാമം ജപിക്കുകയും ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇതെല്ലാം ചെയ്യുമ്പോ നമുക്ക് നമ്മളുടെ ഉള്ളു ശുദ്ധീകരിക്കപ്പെടും. നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനം വരും. ഭഗവാൻ തന്നെ നമുക്ക് ആ ജ്ഞാനം തന്നോണ്ടിരിക്കും, ഭഗവാനിലേക്ക് പോകാനുള്ള. കാരണം ഈ ഒരു സൈക്കിളിൽ കിടന്നാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കില്ല. അപ്പൊ അതാണ് ഭക്തിയുത സേവനത്തിന്റെ ഒരു സ്വഭാവം. എന്താ? ക്ലേശ അഗ്നി. ഈ ക്ലേശത്തെ എല്ലാം നശിപ്പിച്ചു കളയും. ഈ അവിദ്യയെ തന്നെ വേരോടെ, നമുക്ക് ചെയ്യാനുള്ള ആഗ്രഹത്തിനെ തന്നെ വേരോടെ പിഴുതെടുത്ത് കളയുകയാണ്. ചില മരങ്ങളൊക്കെ നമ്മൾ മുറിച്ചാലും പിന്നീട് അത് വീണ്ടും മുളച്ചു വരും, അല്ലെ. പക്ഷെ ആ മരത്തിനെ വേരോടെ എടുത്ത് കളഞ്ഞാലോ പിന്നെ അത് കിളിച്ചു വരത്തില്ല. അതുപോലാണ് നമ്മളുടെ ആഗ്രഹങ്ങളെ വേരോടെ പിഴുതെടുത്ത് കളഞ്ഞാലേ നമുക്ക് പാപം ചെയ്യാനുള്ള ഈ പ്രവണത തന്നെ ഇല്ലാതാവത്തുള്ളൂ. അങ്ങനെ ക്ലേശങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അടുത്തത് സുഭദ.
ക്ലേശാഗ്നി കഴിഞ്ഞു. അടുത്തത് സുഭദ. അപ്പോ ആ ശുഭദ എന്ന് പറഞ്ഞാൽ വളരെ മംഗളകരമായിട്ടുള്ളതാണ് ശുഭദ. വളരെ മംഗളകരമായിട്ടുള്ളതാണ് നമ്മുടെ ഭക്തിയുത സേവനം. ഇപ്പം ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് അങ്ങ് അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം വരും. അത് നല്ല സന്തോഷത്തോടു കൂടിയാണ് നമുക്ക് ഉള്ളിൽ നിന്നൊരു സന്തോഷം വരും ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ. അപ്പോ സന്തോഷം തന്നെ 3 തലത്തിലുണ്ട്. ഒന്ന്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കിട്ടും. ബ്രഹ്മാനന്ദത്തിൽ സന്തോഷം കിട്ടും. കൃഷ്ണാബോധത്തിൽ സന്തോഷം കിട്ടും. ഇതിൽ ഭൗതികമായിട്ടുള്ള സന്തോഷം അത് എങ്ങനത്തെ സന്തോഷമാണ്? അല്പസമയത്തേക്കുള്ളത്. ഭൗതികമായിട്ടുള്ള സന്തോഷം എല്ലാം കുറച്ച് നേരത്തേക്കേ ഉള്ളു അല്ലെ. അത് കുറെ കഴിയുമ്പോ അതില്ലാതാവും. ഈ സന്തോഷം വന്നും പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ദുഃഖം വരും. അപ്പം ഭൗതികമായിട്ടുള്ള സന്തോഷം കുറച്ചു നേരത്തേക്കേ കാണും. ഇനി ബ്രഹ്മാനന്ദത്തിലുള്ള സന്തോഷം എന്താണ്? ബ്രഹ്മാനന്ദം എന്ന് ഉദ്ദേശിക്കുന്ന ഈ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നൊക്കെ ഉദ്ദേശിക്കുന്നതാണ്. ലയിക്കുമ്പോൾ തന്നെ ആനന്ദം കഴിയുന്നു. പിന്നെ നമ്മള് സേവനമൊന്നും ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും ഭൂമിയെ ജനിച്ചാലോ എന്ന് ആഗ്രഹിക്കും. അതെ. അപ്പം ഈ പറയുന്ന സന്തോഷവും എന്താണ് പ്രശ്നം? അവര് താൽക്കാലിക, അത് കുറെ നാള് നിൽക്കില്ല. അവർക്ക് തന്നെ അവിടെ ചെന്ന് ബോറടിക്കും. ബ്രഹ്മത്തിൽ പോയിട്ട് അവര് തന്നെ തിരിച്ച് വരും. പക്ഷേ കൃഷ്ണാവബോധത്തിലുള്ള സന്തോഷം അത് നിത്യമായ സന്തോഷമാണ്. അതൊരിക്കലും കുറയില്ല. നമുക്ക് ഒരിക്കലും ആ സന്തോഷം പോവുകയില്ല. അതാണ് കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഭക്തിയുത സേവനത്തിന്റെ, ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ ഒരു സവിശേഷതയാണ് അത് സർവമംഗളകരമാണ്. നമുക്ക് ഒരുപാട് ആനന്ദം, ഏറ്റവും ഉയർന്ന നിത്യമായിട്ടുള്ള ആനന്ദം തരുന്നതാണ്. കൂടാതെ നമുക്ക് നല്ല ഗുണങ്ങൾ തരുന്നു. അത് എല്ലാരെയും ആകർഷിക്കുന്നതാണ്. എല്ലാ ആൾക്കാരിലും നമുക്ക് എല്ലാരിലും ഒരു കാരുണ്യം നമുക്ക് എല്ലാരോടും തോന്നും. എല്ലാരോടും ഒരു കരുണ തോന്നും. എല്ലാ ജീവജാലങ്ങളെയും എല്ലാ ജീവജാലങ്ങളും ഇവിടെ കടന്ന് അനുഭവിക്കുകയാണല്ലോ. ഇവരൊന്നും അറിയുന്നില്ലല്ലോ ഇവരെന്താണ് ചെയ്യുന്നത് എന്ന്. ഇവരും തിരിച്ച് ആ പരമാനന്ദത്തിൽ പോകുന്നില്ലല്ലോ. എല്ലാരും ഇപ്പോഴുള്ള ഈ ഭൗതികവാദികളൊക്കെ എന്താണ്, ഭൗതികതയിൽ കടന്ന് സ്വല്പമായിട്ടുള്ള സന്തോഷമാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ച് അവര് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെ ബ്രഹ്മവാദികൾ അവരുടെ സന്തോഷമാണ് ഏറ്റവും സുപ്രീം എന്ന് ചിന്തിക്കുന്നു. പക്ഷെ കൃഷ്ണാവബോധമാണ് അത് ഏറ്റവും ഉയർന്ന സന്തോഷമാണ്. അത് നിത്യമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ഇപ്പൊ മായാവാദികൾക്കുള്ള മുക്തി അവർക്ക് എന്താണ്? അവര് വീണ്ടും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണം. കാരണം മായാവാദികൾ ഇപ്പം മുക്തി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ള മുക്തി ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. ബ്രഹ്മത്തിൽ ലയിച്ചിരുന്നാൽ അവിടെ വേറെ സേവനങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് അവര് തന്നെ ആഗ്രഹിക്കും തിരിച്ചു ഭൂമിയിൽ പോകുന്നത് തന്നെ ആയിരുന്നു, ഭൗതിക ലോകത്തുള്ളതായിരുന്നു കുറച്ചുകൂടെ നല്ലത് എന്ന് തോന്നി അവര് വീണ്ടും ആ ബന്ധം സ്ഥാപിക്കാനായിട്ട് വീണ്ടും ഇവിടെ വന്ന് കൃഷ്ണാബോധം ചെയ്താൽ മാത്രമേ അവർക്ക് തിരിച്ചു പോകാൻ സാധിക്കൂ. ഇനി യോഗികൾക്ക് സിദ്ധി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അഷ്ടസിദ്ധികൾ. അപ്പൊ ആ സിദ്ധി കിട്ടിയാൽ അവർക്കൊരു സന്തോഷം കിട്ടും. പക്ഷെ ആ സിദ്ധി കിട്ടുമ്പോൾ ഉള്ള സന്തോഷവും താൽക്കാലികമാണ്. കാരണം ആ സിദ്ധികളൊന്നും നമ്മൾ ആത്മാവിനെ പരിപോഷിക്കുന്നില്ല. അതുകൊണ്ട് ആ കിട്ടുന്ന സിദ്ധികള് താൽക്കാലികമായിട്ടുള്ള സന്തോഷം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അടുത്ത എന്താ? കാമികൾ അല്ലെ. കാമികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഭൗതികവാദികൾ. ഭൗതികവാദികളുടെ ആ സന്തോഷം എന്ന് പറഞ്ഞാലോ അതെല്ലാം ഏത് നിമിഷവും നമ്മള് ഭഗവത്ഗീത പഠിക്കുമ്പോ ഒരു പടം കാണുന്നുണ്ട്. ഒരാളിങ്ങനെ മരത്തിൽ തൂങ്ങി നിൽക്കുക, താഴെ വെള്ളത്തില് പാമ്പ്. ഇനി ആ മരത്തിനെ ഒലച്ചോണ്ടിരിക്കുന്ന ആരാ? ഞാൻ പറയുന്ന പടം ഏതാന്ന് മനസ്സിലായോ? ആ മരത്തിൽ ഒരു തേനുണ്ട്. ആനയാണ് മരത്തിനെ ഒലച്ചോണ്ടിരിക്കുന്നത്. ആന ഒലച്ചോണ്ടിരിക്കുന്നു. പിന്നെ ആ ചില്ലേനെ 2 എലികൾ ഇങ്ങനെ കരണ്ടിക്കൊണ്ടിരിപ്പുണ്ട്. വെളുത്തതും കറുത്തതും രാവും പകലും. പക്ഷെ അയാള് സന്തോഷിച്ചിരിക്കുക. ആ സൈഡില് ഭഗവാൻ ഇങ്ങനെ കൈനീട്ടി നിൽപ്പുണ്ട്. ആ വ്യക്തി എന്താണ് ആനന്ദം കൊള്ളുന്നത്?
തേന് ഭൗതികതയിൽ. തേൻകൂടിൽ നിന്ന് ഇറ്റ് വീഴുന്ന തേൻ. ആ തേനല്ലേ, ആ ഇറ്റ് വീഴുന്ന തേൻ തുള്ളി. ചുറ്റിനും ഈ തേനീച്ച ഒന്ന് കുത്തുന്നുമുണ്ട്. എല്ലാം ചുറ്റിനും അപകടമാണ്, എല്ലാം ഈ ഇങ്ങനെയുള്ള ലോകമാണ്. എന്നിട്ടും ആ ഒരു തുള്ളി തേൻ, ആ തേൻ കിട്ടാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവാൻ കൈ നീട്ടി വിളിച്ചിട്ട് പോലും തിരിച്ചു പോണില്ല. അപ്പൊ ആ ഒരു തുള്ളി തേനിന്റെ ആ സന്തോഷം മാത്രമേ ഉള്ളൂ ഭൗതിക ലോകത്തുള്ളത്. അത് മനസ്സിലാക്കുന്നില്ല. ഏത് നിമിഷം വേണേലും താഴെ വീഴാം. അവിടെ ആന വന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഓരോ ഉപമ നമ്മൾ പറയുന്നുണ്ടല്ലേ, ഈ രാവും പകലുമാണ് ഇങ്ങനെ കറണ്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ താഴെ ഒരു കുളത്തില് പാമ്പ് ഇരിക്കുന്നത് നമ്മുടെ അടുത്ത ജന്മം നമ്മൾ അനുഭവിക്കാനുള്ളത്. ഈ ജന്മത്തിലുള്ള പ്രശ്നങ്ങളെല്ലാമാണ് ഇങ്ങനെ ആന വന്ന് ഒലയ്ക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഉണ്ടെങ്കിലും അവിടെ നമുക്ക് വേറൊരു അവസരമുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഉള്ള ഒരു വഴി ഭഗവാൻ തന്നിട്ടുണ്ട്. ഭഗവാൻ കൈ നീട്ടി നമുക്ക് കാണിച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് ഈ തുള്ളി തേൻ മാത്രം മതി. അപ്പൊ അതാണ് കാമികൾക്കുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ഉദാഹരണം കോലാവേജ ശ്രീധരൻ. കോലാവേജ ശ്രീധരൻ എന്ന് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തിലുള്ള ഒരു കഥയാണ്. അതിനകത്ത് ചൈതന്യ ചരിതാമൃതത്തിലെ ചൈതന്യ മഹാപ്രഭു കുഞ്ഞായിരുന്നപ്പോ, നിമായി ആയിരുന്നപ്പോ അവിടെ ഒരു വാഴയുടെ ഇല വെച്ച്, വാഴ കൂമ്പ് വെച്ചും ഒക്കെ ഓരോ വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വാഴയിലൊക്കെ വെച്ച് കുമ്പിളൊക്കെ ആക്കി വിൽക്കുന്ന വളരെ ദരിദ്രനായിട്ടുള്ള വ്യക്തിയാണ് കോലാവേജ ശ്രീധരൻ. അദ്ദേഹത്തിന്റെ അടുത്ത് കുഞ്ഞ് നിമായി ചെന്നിട്ട് ഈ വാഴയില വേണമെന്ന് പറഞ്ഞ് ചിലപ്പോഴൊക്കെ വഴക്കുണ്ടാക്കും. എന്നിട്ട് പൈസ കൊടുക്കാതെ നിങ്ങൾ ഒരുപാട് വില കൂട്ടിയാണ് ഇത് വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവര് ആ കോലാവേജ ശ്രീധരനെ എടുത്ത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് പൈസ ഒന്നും കൊടുക്കാതെ അതും എടുത്തുകൊണ്ട് പോകും. അദ്ദേഹം വളരെ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ ഇട്ടിരിക്കുന്ന വേഷം തന്നെ കീറിപ്പറഞ്ഞ വസ്ത്രമാണ്. അദ്ദേഹത്തിന്റെ കുടില് ദ്വാരമുണ്ട്, മഴയത്തൊക്കെ നനഞ്ഞിരിക്കുന്ന അത്രയും ദരിദ്രനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് കിട്ടുന്ന ഈ സമ്പാദ്യത്തിന്റെ പകുതിയോളം ഗംഗാസേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള എന്തെങ്കിലും കിട്ടുന്നത് വെച്ച് കഴിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ചൈതന്യ മഹാപ്രഭു നിമായി പിന്നെ വളർന്ന് ചൈതന്യ മഹാപ്രഭു ആയപ്പോ തന്റെ ശിഷ്യന്മാരോട് പറയും, കോലാവേജ ശ്രീധരനെ എന്റെ അടുത്ത് കൊണ്ടുവരും. ആർക്കും അങ്ങനെ ഒരു വ്യക്തിയെ അറിയില്ല. ഭക്തന്മാരുടെ സമൂഹത്തിൽ പോലും അങ്ങനെ ഒരു വ്യക്തി അറിയത്തേയില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലും. ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പൊ കോലാവേജ ശ്രീധരൻ ഒരു കാര്യം പറയും, എനിക്ക് ഒരേ ഒരു വരം മാത്രം തന്നാ മതി. വീണ്ടും വീണ്ടും ഇതേപോലെ ഈ കോലേവാജ ശ്രീധരനായിട്ട് ജനിച്ചാ മതി. ഇതുപോലെ വാഴയില വിറ്റ് ആ സമയത്ത് നിമായി വന്ന് എന്റെ അടുത്തുനിന്ന് വഴക്കുണ്ടാക്കി എന്റെ ഈ വസ്തുക്കളെല്ലാം എടുത്തോണ്ട് പോന്ന് അത് എനിക്ക് വീണ്ടും വീണ്ടും വേണം. എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പൊ അതാണ് കാരണം, ആ കൃഷ്ണാവബോധത്തില് ഭഗവാനോടുള്ള ഭക്തിയിൽ കിട്ടുന്ന ആനന്ദം അത്ര ഉയർന്നതാണ്. അത് ഈ ഭൗതികമായിട്ട് ഇത്രയും ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിക്ക് സാധാരണ ഉള്ളവര് പറയും എന്റെ ഈ ദാരിദ്ര്യം മാറ്റി തരണേ, അല്ലെങ്കിൽ എനിക്ക് മുക്തി തരണേ, അല്ലെങ്കിൽ എനിക്ക് ഭഗവാന്റെ ധാമിൽ പോയിട്ട് ഭഗവാനെ സേവിക്കട്ടെ എന്ന് പറയും. പക്ഷെ ഭഗവാന്റെ ലോകത്ത് പോലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഈ കോലാവേജ ശ്രീധരനായിട്ട് തന്നെ വന്നാ മതി. അവിടെ നിമായിയും വരണം. അപ്പൊ നിമായിയുടെ കൂടെ ഇങ്ങനെ വഴക്കടിച്ച് ഇതൊക്കെ വിറ്റ് ഇത്രയും ദരിദ്രത്തിൽ നിൽക്കാൻ തന്നെയാണ് എന്റെ ആഗ്രഹം. അതൊക്കെ ഏറ്റവും ഉയർന്ന ഹൈ ലെവൽ ഭക്തിയാണ് ഇവിടെ കോലാവേജ ശ്രീധരന്റെ കാര്യം പറയുന്നത്. അപ്പൊ അതൊക്കെ ആ കിട്ടുന്ന ആനന്ദം അത് ഉയർന്ന ആനന്ദമാണ്, അല്ലെ? അപ്പൊ കൃഷ്ണാബോധത്തിൽ കൂടെ കിട്ടുന്ന ആനന്ദമാണ് ഏറ്റവും ഉയർന്നത്. കൂടാതെ ഭക്തന്മാർക്ക് എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു കൊടുക്കും, അല്ലെ? അതിന് ഉത്തമ ഉദാഹരണം എന്താണ്? ദരിദ്രനായിട്ട് പോലും ഒന്നും ആഗ്രഹിക്കാഞ്ഞിട്ട് പോലും ഭഗവാൻ ആ ദാരിദ്ര്യം മാറ്റി എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്തു. ആർക്കാണ്? സുദാമയ്ക്ക്, അല്ലെ? കുചേലന്. അപ്പൊ ഭഗവാൻ അറിയാം ആ വ്യക്തിക്ക് ഏറ്റവും നല്ലത് എന്താണ്. അതാണ് ഭഗവാൻ കൊടുക്കുന്നത്. അവരൊന്നും ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത എന്താണ്? സുദുർലഭ. അപ്പൊ നമ്മളിപ്പം ക്ലേശാഗ്നി കണ്ടു, ശുഭത കണ്ടു, അടുത്ത സുദുർലഭ.
വളരെ വളരെ റെയർ ആയിട്ട് കിട്ടുന്നതാണ് ഈ ശുദ്ധ ഭക്തിയുത സേവനം. വളരെ അപൂർവമായി കിട്ടുന്നതാണ് ശുദ്ധ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഗുണാം ജന്മനാമന്തേ ജ്ഞാനവാം മാം പ്രപദ്യതേ. പിന്നെ വേറൊരു ശ്ലോകത്തിൽ ഭഗവത്ഗീത പറയും മനുഷ്യാനാം സഹസ്രേഷു, ആ ശ്ലോകത്തിലും ഒക്കെ പറയുന്നുണ്ടല്ലേ. വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്. പ്രഹ്ലാദ് മഹാരാജ് പ്രഹ്ലാദന്റെ പ്രാർത്ഥനയില് നരസിംഹദേവനോട് പറയുന്ന ഒരു പ്രാർത്ഥനയല്ല, അല്ലല്ല പ്രാർത്ഥനയല്ല, പ്രഹ്ലാദൻ നമ്മുടെ ഹിരണ്യകശിപുവിനെ ഉപദേശിക്കുമ്പോ പറയുന്ന ഒരു ശ്ലോകമുണ്ട്. അതെന്തായിരുന്നു? മതിർന്ന കൃഷ്ണേ പരതോ സതോപ മിതോഭിപത്യോ ഗ്രഹാവൃതാനാം അതാന്തഗോപേർവിശതാം തമിഷ്ടം പുനഃ പുനഃ ചർവിത ചർവനാനാം പുനഃ പുനഃ ചർവിത ചർവനാനാം. അതായത് നമ്മളെ നിയന്ത്രിക്കാനാകാത്ത ഇന്ദ്രിയങ്ങളും ഭൗതികമായിട്ട് ഒരുപാട് ഉന്മത്തരായിട്ടിരിക്കുന്ന ആൾക്കാരും എങ്ങോട്ടാണ് പോകുന്നത്? അവരെല്ലാരും അതാന്ത ഗോപി, ഈ ഹെല്ലിഷ് നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചവച്ചത് തന്നെ വീണ്ടും പുനഃ ചർവിത ചർവനാനം, ചവച്ചത് തന്നെ വീണ്ടും ചവച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാനോടുള്ള ആകർഷണം ആര് പറഞ്ഞു കൊടുത്താലും വരില്ല. അവര് സ്വന്തമായിട്ട് ട്രൈ ചെയ്താലും വരില്ല. ഇത് രണ്ടും ഉണ്ടെങ്കിലും അവർക്ക് വരില്ല. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല. നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആകർഷണം വരാതെ നമുക്ക് ആഗ്രഹങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയില്ല. അപ്പൊ ഈ ഭഗവാനോടുള്ള നമുക്കൊന്നും ആ മുക്തിയിൽ ആയിട്ടില്ല. നമ്മളെല്ലാം സാധന ചെയ്യുകയാണ്, ആ ഒരു പ്രക്രിയ ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കിപ്പോഴും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മൾ വിചാരിക്കും നമ്മൾ വലിയ ഭക്തരാണ്, ഞാൻ 16 മാല ജപിക്കുന്നുണ്ട്, എന്നും ഭാഗവതം വായിക്കുന്നുണ്ട്, എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്കപ്പോ തോന്നും നമ്മളൊക്കെ വലിയ ഭക്തരാണ്. നമ്മളൊന്നുമല്ല. 99% നമ്മൾ ഭൗതികതയിലാണ്. കുറച്ച് സമയത്ത് രാവിലെയും വൈകിട്ടും ഒക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യും. പക്ഷെ ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അപ്പോ അതൊന്നും നമ്മുടെ ശുദ്ധ ഭക്തിയുത സേവനമല്ല. ആ ശുദ്ധ ഭക്തിയുത സേവനം കിട്ടുക, ആ ശുദ്ധ ഭക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ അപൂർവമാണ്. ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടാണ് ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത് കിട്ടുന്നത്. കാരണം നമ്മൾ ഒരുപാട് ജന്മങ്ങൾ ഇങ്ങനെ ഭഗവാനെ മറന്ന് ജീവിച്ച് നമ്മളുടെ ഉള്ളിലുള്ള ആ പാപങ്ങൾ, പല ജന്മങ്ങളുള്ള അഴുക്കുകൾ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അത് പൂർണ്ണമായി ശുദ്ധീകരിക്കാതെ നമുക്ക് ആ ശുദ്ധ ഭക്തി കിട്ടുകയില്ല. അപ്പൊ ആ ശുദ്ധീകരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതുകൊണ്ടാണ് ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമജപം, ആ നാമജപമാണ് നമ്മളുടെ ഭക്തിയിലെ 99% നാമജപത്തിലാണ് ഇരിക്കുന്നത്. എങ്ങനെ നാമം ജപിക്കണം? ചുമ്മാ 16 മാല കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണോ? ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത്, ശ്രദ്ധയോടെ ശ്രദ്ധയോടെ നാമം ജപിക്കണം. ആ ഓരോ നാമത്തിലുള്ള ഓരോ വാക്കും നമ്മൾ കേൾക്കണം. അങ്ങനെ നാമം ജപിക്കണം. പക്ഷെ വളരെ പ്രയാസമാണ് അങ്ങനെ നാമം ജപിക്കാനല്ലേ. നമ്മളെ മനസ്സ് പലയിടത്ത് പോവും. നമ്മള് 3-4 മാല കഴിയുമ്പോഴായിരിക്കും ഞാൻ ഇവിടം വരെ എത്തിയോ, നമ്മൾ പോലും അറിയില്ല മാല ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോ നാമം ജപിക്കുമ്പോ ചില വാക്കുകളൊന്നും കംപ്ലീറ്റ് ആയിട്ട് പറയത്തില്ല. ചിലപ്പോ സ്പീഡിലായിരിക്കും പറയുന്നത്. നമ്മളെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും നാമം ജപിക്കുമ്പോ. അത് മാറ്റി മനസ്സിനെ പിടിച്ചു കൊണ്ടുവന്ന് ശ്രദ്ധയോടെ നാമം ജപിച്ചാലേ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കത്തുള്ളൂ. ആ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി. നമ്മൾ എത്ര ക്വാളിറ്റിയിൽ നാമം ജപിക്കുന്നു അതാണ് പ്രാധാന്യം. 16 മാല എണ്ണം എങ്ങനെയും ആക്കുക എന്നുള്ളതിനെ ഉപരി നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റും. എന്നാലേ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അങ്ങനെ ഭഗവാൻ നമ്മളുടെ ഈ എഫേർട്ട് കണ്ടിട്ട് നമ്മൾ ഇത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന അനുഗ്രഹമാണ് സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോട് വരുന്ന ആ പ്രേമം, ആ പ്രേമഭക്തി. അപ്പം ഭഗവാൻ ശരിക്കും നമുക്ക് തരുന്ന അനുഗ്രഹമാണ്. നമ്മൾ സ്വന്തമായിട്ട് വിചാരിച്ചാൽ ഇത് നടക്കില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രയത്നിക്കുക. പിന്നീട് ഭഗവാൻ നമ്മളുടെ പ്രയത്നം കണ്ട് ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരും. അനുഗ്രഹമാണ് ശുദ്ധഭക്തി. അപ്പൊ ഇത്
ഭാവ സ്റ്റേജിലാണ് സുദുർലഭയൊക്കെ വരുന്നത്. വളരെ റെയറാന്ന് പറയാം. നമ്മളൊക്കെ അങ്ങ് താഴ്ന്ന, നമ്മളൊക്കെ എന്താണ് ശ്രദ്ധ സാധു സംഖ്യയിലൊക്കെ കിടക്കുകയാണ്. ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, ആദൗ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, ഉം, അനർത്ഥ നിവൃത്തി, ആ, രുചി, നിഷ്ഠ, നിഷ്ഠ, ഭാവപ്രേമം നിഷ്ഠ, രുചി, ഭാവപ്രേമം ഭാവപ്രേമം ആസക്തി, ആസക്തി, ഭാവപ്രേമ. ഹരിപു. അപ്പൊ ആ ഭാവ പ്രേമത്തിന് തൊട്ടു മുമ്പുള്ള ഭാവ സ്റ്റേജിലാണ് ഈ സുദുർലഭ ആ ശുദ്ധ ഭക്തി നമുക്ക് ഉണ്ടാകുന്ന ആ ഉത്തമ ഭക്തി നമുക്ക് വരുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അപ്പൊ ഇത് നമ്മളെ ഗുരുവിന്റെ അനുഗ്രഹം വേണം, ശുദ്ധ ഭക്തന്മാരുടെ അനുഗ്രഹവും വേണം നമുക്കിത് കിട്ടാൻ. പിന്നെ ഭഗവാൻ തരുന്ന അനുഗ്രഹവും കൂടിയാണ്. അടുത്തത് മോക്ഷ ലഘൂത്തകൃത്. മോക്ഷ ലഘൂത്തകൃത്ത് എന്ന് പറയുന്നതും ഭാവ സ്റ്റേജിലുള്ളതാണ്. ഇത് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മോക്ഷമൊന്നും വേണ്ട. നമ്മളെല്ലാം എന്താണ് ആഗ്രഹിക്കുന്നത്? എനിക്കിനി ജനിക്കുകയും വേണ്ട, എനിക്കങ്ങ് ഭഗവാന്റെ ധാമത്തിൽ പോയാൽ മതി, ഇനി ഒരു ജന്മം വേണ്ടേ, എനിക്ക് ഭഗവാന്റെ ലോകത്ത് പോണം, ലോകത്ത് പോണം. പക്ഷേ ഇവിടെ ഉള്ളവര് അതുപോലും ആഗ്രഹിക്കുന്നില്ല, ഇല്ലേ? അവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭക്തി ഭക്തി ദേവി തന്നെ അവരുടെ ദാസരായിട്ട് വരും. കാരണം അവർക്ക് എത്ര ജന്മം വേണേലും ഞാൻ ഇങ്ങനെ നിൽക്കാം, ഇനിയും ഞാൻ നരകത്തിൽ വേണമെങ്കിലും പോകാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഭഗവാനെ ഓർത്താൽ മാത്രം മതി. ആ ഒരു ചിന്ത മാത്രം ഉള്ളവരാണ് ഈ മോക്ഷ ലഘൂത്തകൃത്. അപ്പൊ മോക്ഷം പോലും ആഗ്രഹിക്കാത്തത് അതാണ് മോക്ഷ ലഘൂത്തകൃത്. അടുത്തത് സാന്ദ്രാനന്ദ വിശേഷാത്മാ. സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറയുന്നത് കുറച്ചുകൂടെ നമ്മളെ പ്രേമ ഭക്തി വരുന്നതിന് തൊട്ടു മുമ്പുള്ള അവസ്ഥയാണ്. അത് നല്ല പ്രേമം എന്ന് പറഞ്ഞാൽ ഈ സാന്ദ്രാനന്ദ വിശേഷാത്മയിൽ എത്തിയ വ്യക്തിക്ക് വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവര് ഭൗതികമായിട്ടുള്ളത് ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കില്ല. ആ ഒരു സ്റ്റേജിലാണ്. അപ്പൊ ഈ ശുദ്ധ ഭക്തി, നമ്മളിപ്പം പാലിങ്ങനെ കാച്ചി കുറുക്കി എടുത്ത് നല്ല കട്ടിയാവും. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. അത്ര കട്ടിയായിട്ടിരിക്കും. അപ്പോ ആ ഒരു സ്റ്റേജിലുള്ളവർക്ക് സ്വന്തം ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താന്ന് പോലും അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജിൽ വരും. അത് ഭയങ്കര ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ ഒരു സ്വഭാവമാണ്. ആ പ്രേമം അത്രയും കട്ടിയുള്ളതാണ്. വേറൊന്നും ആ പ്രേമത്തിനകത്തോട്ട് കേറില്ല. സ്വന്തം കാര്യങ്ങൾ ചിന്തിക്കുക പോലുമില്ല. ഒരിക്കല് നമ്മുടെ ഗുരു മഹാരാജ് മായാപൂരില് രാധാമാധവനെ ഇങ്ങനെ ആരതി ചെയ്യാണ്. അപ്പൊ അദ്ദേഹത്തിന് കൈവയ്യ, തളർന്നിരിക്കുകയാണ്. അപ്പം വേറെ ഭക്തന്മാരോട് അദ്ദേഹത്തിനെ സഹായിക്കുന്നുണ്ട് ഇങ്ങനെ പിടിച്ച് ആരതി ചെയ്യാനായിട്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ആരതി ചെയ്ത് ഒരുപാട് നേരമായി. പിടിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കൈ പൊള്ളാൻ തുടങ്ങി. ഇദ്ദേഹവും പിടിക്കുന്നുണ്ട്. ഇദ്ദേഹം മാറ്റണില്ല, ഇങ്ങനെ ആരതി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അദ്ദേഹം ശാരീരിക ബോധത്തിലല്ല, തന്റെ കൈ പൊള്ളുന്നുണ്ടെന്ന് പോലും അദ്ദേഹം അറിയുന്നില്ല. അത്ര പ്രേമത്തിലാണ് ഭഗവാന്റെ. സ്വന്തം ഇന്ദ്രിയങ്ങളെ പോലും മറന്ന് ആത്മതലത്തിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. അതൊക്കെയാണ് ശുദ്ധ ഭക്തർ, ഉയർന്ന ഭക്തർ. അവരുടെ ഉള്ളില് ഈ ഇന്ദ്രിയ സംതൃപ്തിയുടെ ഒരു തരി പോലും ആ പ്രേമത്തിന്റെ ഉള്ളിൽ കയറില്ല. വേറെ ഒരു ആഗ്രഹങ്ങളും അവരുടെ ഉള്ളിൽ കാണില്ല. പിന്നീട് മറ്റൊരു ഭക്തൻ വന്ന് മഹാരാജിന്റെ അടുത്ത് പറഞ്ഞ് അത് പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അദ്ദേഹം വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത്രയും ഉയർന്ന ഭക്തരാണ് ഈ സാന്ദ്രാനന്ദ വിശേഷാത്മ. അടുത്തത് ഏറ്റവും അവസാനത്തത് ശ്രീകൃഷ്ണ ആകർഷിണി. ശ്രീകൃഷ്ണ ആകർഷിണി എന്ന് പറഞ്ഞാൽ ഭഗവാൻ പോലും ആകർഷിക്കപ്പെടും. അത് ആർക്കും മാത്രമേ ഉള്ളൂ ആ ശ്രീകൃഷ്ണ ആകർഷിണി? ആരായിരിക്കും അത്? രാധാറാണി. അപ്പോ ഭഗവാൻ തന്നെ ആ ഭക്തിയിൽ ആകർഷിക്കുന്നു. അതിനുദാഹരണം രാധാറാണിയുടെയാണ് ഏറ്റവും ഉയർന്ന പ്രേമം.
രാധാറാണിയിൽ കവിഞ്ഞ് വേറെ ആർക്കും ഇല്ല. ടോപ്പ് മോസ്റ്റ് ഡിവോട്ടിയാണ് പ്രേമഭക്തി ഉള്ളത് രാധാറാണിക്കാണ്. മദന മോഹന മോഹിനിയാണ് രാധാറാണി. ഈ ഭഗവാൻ തന്നെ അതിശയിച്ചു പോകും. ഭഗവാന് മനസ്സിലാവുന്നില്ല, രാധാറാണി തന്നെ ഇത് എങ്ങനെയാണ് ഇത്രയും ആകർഷണം, എന്നെ ഇങ്ങനെ പ്രേമിക്കാൻ സാധിക്കുന്നത്. കൃഷ്ണൻ ആത്മാരാമനാണ്, അദ്ദേഹം സ്വയം സന്തുഷ്ടനാണ്. എന്നിട്ടും രാധാറാണിയിലെ ഈ ഭക്തിയിൽ അദ്ദേഹം ആകൃഷ്ടനായി. അങ്ങനെ അദ്ദേഹം രാധാറാണിയെ എങ്ങനെയാണ് തന്നെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ആരായിട്ടാണ് വന്നത്? രാധാറാണിയുടെ ചൈതന്യ മഹാപ്രഭു ആയിട്ടല്ലേ? രാധാറാണിയുടെ ആ ഭാവം എടുത്ത ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. അതാണ് രാധാറാണിയുടെ ആ ഒരു സ്ഥാനം. അപ്പോ നമ്മളെല്ലാം രാധാറാണിയുടെ കാൽപാദം പിന്തുടരണം. ആ ഒരു ഭക്തി കിട്ടാൻ. ഭക്തിയുത സേവനം ഭഗവാനേക്കാൾ ഉയർന്നതാണ്. കാരണം ഭക്തിയുത സേവൻ ഭഗവാനെ പോലും ആകർഷിക്കുന്നുണ്ട്. അപ്പൊ ആ രാധാറാണിയുടെ കാരുണ്യമുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അപ്പൊ നമ്മള് ഇപ്പം കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ഇതിന്റെ സ്വഭാവങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയായിരുന്നു സ്വഭാവം? ക്ലേശാഗ്നി, ശുഭദ, മോക്ഷലഘുതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷിണി. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയുത സേവനത്തിന്റെ ശുദ്ധമായ, വെറും ഭക്തിയല്ല, ശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷതയാണ്. അപ്പൊ ആദ്യം ക്ലേശാഗ്നി, നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നു. അപ്പോ നമ്മുടെ ക്ലേശത്തിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്നോ? നമ്മൾ കുറെ നാമമൊക്കെ ജപിക്കുന്നുണ്ടല്ലോ, മുക്തി ലഭിക്കുന്നുണ്ടോ? നമുക്ക് ആ സംശയമുണ്ടോ? തീർച്ചയായിട്ടും മുക്തി ലഭിക്കും. അഗ്നിയായിട്ട് നമ്മളുടെ ഭക്തി ചെയ്യുന്ന പ്രക്രിയ അഗ്നിയായിട്ട് വന്നാൽ അത് കത്തിക്കും. അത് കത്തിക്കുന്നതിന് ഒരു ഉദാഹരണം പറയുന്നത്, ഒരു കാട്ടുതീ വരുമ്പോ ആ കാട്ടില് ഇഴജന്തുക്കൾ ഉണ്ടല്ലോ, ഇഴജന്തുക്കൾ എല്ലാം തറയിലാണ് കിടക്കുന്നത്. അപ്പൊ അവിടെയൊക്കെയുള്ള കരിയിലയൊക്കെ തറയിൽ കിടക്കുന്നത് കൊണ്ട് കാട്ടുതീ വന്നാൽ ആ ഇഴജന്തുക്കൾക്ക് എങ്ങും രക്ഷപ്പെടാൻ പറ്റില്ല. അതെന്തായാലും കത്തി തീരും. അതേപോലെ ആ ഇഴജന്തുക്കളാണ്, വിഷമുള്ള പാമ്പുകളും ഒക്കെയാണ് നമ്മളുടെ ഈ പാപങ്ങൾ. അപ്പൊ ആ പാപങ്ങളെ എല്ലാം അതിന്റെ വിത്തോടുകൂടി കത്തിക്കാൻ സാധിക്കും ഭക്തിയുത സേവനം ചെയ്യാൻ. ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞാൽ ആ വിത്ത് കത്തിച്ചാൽ പിന്നെ അത് മുളയ്ക്കത്തില്ല. നമ്മള് എത്രയോ ജന്മം മുമ്പ് ചെയ്ത പാപം, ഇനി വരാൻ പോകുന്ന ചിലപ്പം 4 ജന്മം കഴിഞ്ഞ് അല്ലെ 50 ജന്മം കഴിഞ്ഞ് നമുക്ക് വരാനുള്ള ആ പാപം, ഇപ്പൊ അപ്രാരാബ്ധമായി കിടക്കുന്ന പാപത്തെ പോലും കത്തിച്ചു കളയുന്ന ശക്തിയാണ് ശുദ്ധ ഭക്തി സേവനത്തിനുള്ളത്. അതാണ് ക്ലേശാഗ്നി. പിന്നെ ശുഭത, എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. നിഷ്ഠയിൽ പൂർണ്ണമായി പ്രകടമാകുന്ന സാധനാ ഭക്തി. മോക്ഷലഘുതകൃത്, മുക്തിയുടെ ആനന്ദം ലഭിക്കുന്നു. സുദുർലഭ, പൂർവമായി കൈവരിച്ചതാണ്, അത് ഭാവഭക്തിയിൽ വരുന്നതാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മ, അഭേദ്യമായ ഘനീഭവിച്ച ആനന്ദം, സ്വയം സ്വഭാവത്തിന് വ്യതിരിക്തമാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിലുള്ളവർ മുക്തി സങ്കല്പത്തെ പോലും തള്ളിക്കളയും. ശ്രീകൃഷ്ണ ആകർഷിണി, കൃഷ്ണനെ ആകർഷിക്കുന്നു, അതാണ് പ്രേമഭക്തി. അപ്പൊ ക്ലേശാഗ്നി, ശുഭത ഇതെല്ലാം സാധനാ ഭക്തിയിൽ വരുന്നതാണ്. മോക്ഷ ലഘുതകൃത്ത് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഉയർന്ന ഒരു തലത്തിൽ നമുക്ക് മുക്തിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഭാവഭക്തിയാണ് സുദുർലഭ. സാന്ദ്രാനന്ദ വിശേഷാത്മാ, ഭാവത്തിൽ നിന്ന് പ്രേമത്തിലോട്ട് പോകുന്ന ആ സ്ഥലം. പിന്നെ പ്രേമഭക്തി, ശുദ്ധമായ പ്രേമഭക്തിയാണ് ശ്രീകൃഷ്ണ ആകർഷണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് 2ാമത്തെ അധ്യായം കാണാം. ഇപ്പോ ഒരു ചോദ്യം ഇതാണ്, നമ്മളുടെ ഈ പാപ പ്രതികരണങ്ങളെ നശിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എവിടെ നിന്നാണ്? സമയം നമ്മള് നാമസങ്കീർത്തനം, സേവനം ഭക്തിയുടെ സേവനം നാമം ജപിക്കണം. ഓക്കെ, അപ്പൊ എന്തില്ലാതാവും? അജ്ഞാനം, നമ്മള് അജ്ഞാനം നീക്കി നമ്മളെ ജ്ഞാനത്തില് വരും. അവിദ്യ ഇല്ലാതാവും അല്ലെ? അവിദ്യ ഇല്ലാതാകുമ്പോ നമുക്ക് പിന്നെ പാപം ചെയ്യാനുള്ള പ്രവണതകളും ഇല്ലാതാകും. അപ്പൊ പാപകരമായ ആഗ്രഹം ഇല്ലാതാകണമെങ്കിൽ അവിദ്യ ഇല്ലാതാകും. അപ്പൊ അവിദ്യ ഇല്ലാതാകണമെങ്കിൽ നമ്മള്
ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയുത സേവനം ചെയ്താൽ നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റും. ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് 4 യമനിയമങ്ങൾ പാലിക്കണം. ആ 4 യമനിയമങ്ങൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ 16 മാല ജപിക്കണം. കാരണം ഒരുപാട് നമ്മള് 16 മാല ചെയ്യണമെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറയാൻ കാരണം നമ്മളിപ്പോ നടന്നു പോകുമ്പോ നമ്മൾ ശ്വസിക്കുമ്പോ എല്ലാം നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര കുഞ്ഞു കുഞ്ഞു ജീവനുകളെയാണ് നമ്മൾ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ അറിയാതെ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടി 16 മാല സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ നാമം ജപിക്കണം. അങ്ങനെ ജപിക്കുമ്പോ നമ്മളുടെ ഉള്ളിലെ എല്ലാ അഗ്നിയാണല്ലേ, എത്ര ജന്മങ്ങൾ ചെയ്ത പാപത്തിന് വരും കത്തിച്ചു കളയും നാമജപത്തിൽ കൊണ്ട്. ശ്രദ്ധയോടെയുള്ള നാമജപം. പിന്നെ ബാക്കിയെല്ലാം അതിന്റെ കൂടെ വന്നോളും. നാമജപം കറക്റ്റ് ആയാൽ പിന്നെ നമുക്ക് ആ ഉത്സാഹം, ധൈര്യം ഇതെല്ലാം നമ്മുടെ കൂടെ വരും.